ഇതിന്റെ എടുക്കുവാണേ എടുക്കരുത്, ഞാൻ പറഞ്ഞെടുത്താ മതി. ഇത് കണ്ടു, ഒരു ആപ്പിൾ സ്നീലാണ്, നാടനാണിത്. പിന്നെ ഞാൻ ഈ ടാങ്കി ഫുൾ അതാണ്. ഞാൻ നോക്കിയപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈ ഇറാൻ പറ്റുന്നു. ഗൈസ്, ഇത് ആപ്പിൾ സ്നീലാണ്, നമ്മളുടെ നാടനാണ്. നമ്മൾ പിടിച്ചോണ്ട് വന്നൊന്നുമല്ല, നമ്മൾ ഇവിടെ ഇതാണ്ട് ഈ ടാങ്കി ഫുൾ ആപ്പിൾ സ്നീൽസ് ഉണ്ട്. ആപ്പിൾ സ്നേലല്ലേ, വേറെ സ്നേല. ഇത് ആപ്പിൾ സ്നീലല്ല, നോർമലായിട്ടുള്ളതാണ്, നാടനാണ്. എന്താ കണ്ടോ, അമ്മമാർ ഒട്ടി പിടിച്ചിരിക്കുവോ, ഞാൻ എടുത്ത് കാണിക്കും. ഇതുണ്ടേ, ഇതുണ്ടോ, ഇതാണേ ഈ ടാങ്ക് ഫുൾ ആപ്പിൾ സ്നീൽസ്. നമ്മളുടെ ഫൈറ്റേഴ്സിനെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇവർക്ക് ഞങ്ങൾ പുതിയ പേര് വരെ നൽകിയിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. ഇത് മിന്നി, കുട്ടുവിനെ എടുത്ത് കാണിക്കാം ഗൈസ്. കുട്ടു ഇച്ചിരി ഓട്ടക്കാരനാണ്, അതിന് മിക്കവാറും ഞങ്ങൾ ഓട്ടത്തിന് ഫസ്റ്റ് പ്രൈസ് കൊടുക്കും. കണ്ടോ, ഇവനാണ് കുട്ടു. പ്രൈസ് കണ്ട് കാണിച്ചു തരാം നിങ്ങളെ, രണ്ടെണ്ണത്തിനെ എടുത്ത് കാണിച്ചു. കണ്ട മിന്നി, കുട്ടു ഇതാണ്ട കുട്ടു. അപ്പോൾ ഈ കുട്ടുവിന് മിക്കവാറും ഞങ്ങളൊരു ഓട്ടത്തിന് ഫസ്റ്റ് പ്രൈസ് എടുക്കും ഗൈസ്. നമുക്ക് വരുന്ന വഴി കാണാം. ഇവനെ ഞാൻ എടുത്തോണ്ട് പോവാണ് ഗൈസ്. കിട്ടുന്നില്ല, പിടി തരത്തില്ല ചെക്കൻ. ഓടിക്കുക നമ്മളെ ഇട്ടങ്ങ് ഒരുവിധം എടുത്തു ഗൈസ്. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോവാണ്. നോക്കട്ടെ, നിങ്ങളെ എടുത്ത് കാണിക്കാനേ. നമ്മളുടെ മച്ചമ്പേർ പറഞ്ഞാൽ നമ്മളെല്ലാം ചെയ്യും. പിടിക്കാൻ കിട്ടത്തില്ലെന്നോ തോന്നുന്നു, നോക്കാം. മിന്നീനെ പൊക്കി കാണിച്ചു തരാമേ. മിന്നി ഇതാണ്ടേ, ഇതാണ് മിന്നി. നമ്മൾ തിരിച്ചിരിഞ്ഞാത്ത ഈ കുട്ടൂനെ എടുത്ത് കാണിക്കാം. കുട്ടൂനെയാണ് ആദ്യം പിടിച്ച് ഞാൻ നോക്കുന്നത്. കണ്ടേ, കുട്ടൂനെ ഇപ്പോൾ കാണിച്ചു. കുട്ടൂനെ ഇങ്ങനെ പിടിച്ചു മിന്നി. അയ്യോ, കുട്ടു മിന്നി പിടച്ച് ഇറങ്ങിയിട്ടുണ്ട്. അല്ല, കുട്ടു പിടച്ചിറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം നിൽക്കുന്നില്ല ഗൈസ്. കണ്ടോ, ലീവ്സ് കണ്ടില്ലേ, ഇതിൻ്റെ നല്ല രസമാണ് ചെറുതൊക്കെ കാണാൻ ഗൈസ്. ഇപ്പോൾ കുട്ടൂനെ എടുത്ത് കാണിച്ചു തരാം. കുട്ടു കണ്ടോ, ഓടിപ്പോണ്. കുട്ടു ഒരു സെക്കൻഡ് നമ്മളെ കയ്യിൽ നിന്ന് നിൽക്കത്തില്ല ഗൈസ്. മിന്നി ആൾ പാവമാണ്. കുട്ടു ഇച്ചിരി ഡേഞ്ചറാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിന്നിയെ ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മിന്നി എന്നുള്ള പേരാണോ കുട്ടു എന്നുള്ള പേരാണോ ഏറ്റവും ബെസ്റ്റ് ആണ്. ഓക്കെ.